ജീവിതം കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായകം. സമയം നമ്മുടെ മുമ്പിൽ വളരെ ചുരുക്കമായതുകൊണ്ട് വേഗത്തിൽ ഒരു വേദഭാഗത്തിലേക്ക് വന്ന് ഒന്നിന്റെ ചിന്തകൾ ആർപ്പിച്ച് പ്രാർത്ഥിപ്പാൻ കർത്താവിന്റെ കൃപയിൽ ശരണപ്പെടുന്നു. യോഹന്നാന്റെ സുവിശേഷം അധ്യായം 11 ഒന്ന് മുതൽ 6 വരെയുള്ള വേദഭാഗങ്ങൾ ശതമായി വായിക്കും. മറിയയും അവളുടെ സഹോദരി മാർത്തയുടെ ഗ്രാമമായ ബേഥാന്യയിലെ ലാസർ എന്ന ഒരു ദീനമായി കിടന്നു. ഈ മറിയായിരുന്നു കർത്താവിനെ പരിമള തൈലം പൂശി തന്റെ തലമുടിക്കൊണ്ട് അവന്റെ കാൽ തുടച്ചത്. അവളുടെ സഹോദരനായ ലാസർ ആയിരുന്നു ദീനമായി കിടന്നത്. അവരുടെ സഹോദരനായ ലാസർ ആയിരുന്നു ദീനമായി കിടന്നത്. ആ സഹോദരിമാർ അവന്റെ അടുക്കൽ ആളയച്ചു, കർത്താവേ നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. യേശു അത് കേട്ടിട്ട് ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന്, ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്ര എന്ന് പറഞ്ഞു. 5 യേശു മാർത്തയെയും അവളുടെ സഹോദരി മറിയയെയും ലാസറിനെയും സ്നേഹിച്ചു. 6 വാക്യം വളരെ ഗൗരവമുള്ളതാണ്. എന്നിട്ടും അവൻ ദീനമായി കിടന്നു എന്ന് കേട്ടാറേ താൻ അന്നിരുന്ന സ്ഥലത്ത് 2 ദിവസം കൂടെ അനുഗ്രഹീത വചനത്തിനായുടെ സ്തോത്രം. എല്ലാ കണ്ണുകളും ദൈവസ്ഥലത്തിൽ അടച്ചു, എല്ലാ കണ്ണുകളും ദൈവസ്ഥലത്തിൽ അടച്ചു. ഉപവാസ പ്രാർത്ഥനയുടെ 3-ാമത്തെ രാത്രിയിൽ പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിൽ വെളിപ്പെടുവാൻ ഈ വായിച്ച വാക്യത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി നമ്മോട് സവിസ്തരമായി ഇടപെടുവാൻ ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നിത്യനായ ഞങ്ങളുടെ ദൈവമേ, അനുഗ്രഹീത സമയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ സന്നിധിയിൽ അവരോട് ഞങ്ങൾ കാര്യപ്പാൻ തന്ന നല്ല അവസരത്തിനായി നന്ദി പറയുന്നപ്പാ. കഴിഞ്ഞ ദിനങ്ങളിൽ ഞങ്ങളെ ശക്തീകരിച്ച അവരുടെ വചനത്താൽ ഞങ്ങളെ ബലപ്പെടുത്തിയ കർത്താവ്, ഇന്ന് രാത്രിയിലും തന്റെ വചനത്താൽ ശക്തീകരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കടന്നു വന്നതിനെ കലേറിയ ബലത്തോടെ ദൈവകൃപയോടെ ഞങ്ങൾക്ക് കൂടാരത്തിലേക്ക് മടങ്ങുവാൻ ദൈവം കൃപ ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഉപവസിക്കുന്ന ജനത്തെ ദൈവം അനുഗ്രഹിക്കണമേ. കർത്തൃവൃത്യന്മാരെ അവിടുന്ന് ബലപ്പെടുത്തണം. സകല പുകഴ്ചയും ബഹുമാനവും ആരാധനയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശുവിൻ പവിത്രമായ നാമത്തിൽ തന്നെ ആമേൻ. അരക്കാശിനും മുതലില്ലാതെ തലചായ്പാനോ സ്ഥലമില്ലാതെ, അരക്കാശിനു മുതലില്ലാതെ തലചായ്പാനോ സ്ഥലമില്ലാതെ, 33 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ, 33 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ, ജന്മസ്ഥലം വഴിയാമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി, ജന്മസ്ഥലം വഴിയാമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി, വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തിൽ സഞ്ചരിച്ചു, വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തിൽ സഞ്ചരിച്ചു. കർത്താവേ നിൻ രൂപമേ നീ എല്ലായ്പ്പോഴും സന്തോഷമേ, കർത്താവേ നിൻ രൂപമേ നീ എല്ലായ്പ്പോഴും സന്തോഷമേ, സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ, സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. നമ്മുടെ കരം ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാണ്. സമയത്തിനായി സ്തോത്രം. വേദിയിൽ പോസ്റ്റർ ആയിരിക്കുന്ന കർത്താവിൽ ആദരണീയരായ കർത്തൃവൃത്യന്മാരെ, സഭയുടെ ശുശ്രൂഷകൻ സജീവ അബ്രഹാം പാസ്റ്റർ, അദ്ദേഹത്തിന്റെ കുടുംബം, കടന്നു വന്ന എല്ലാ ദൈവമക്കൾ, ഇവർക്കും വന്ദനം. കർത്താവിന്റെ ജോൺ പാസ്റ്റർ,
എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രി ലഭ്യമായ സമയപരിധിക്കകത്ത് നിന്നുകൊണ്ട് ഒരു ചെറിയ ചെന്ത് പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ കർത്താവിന്റെ കൃപയിൽ ശരണപ്പെടുന്നു. വായിച്ച വേദഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ഇവിടെ സ്ക്രീനിൽ വാക്യങ്ങൾ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്, എങ്കിലും നമ്മുടെ പുസ്തകം ഒന്ന് തുറക്കണം. ഇത് നമുക്കൊരു സൗകര്യമാണ്, എന്നാലും നമ്മുടെ പുസ്തകത്തിന്റെ ഘട്ടം നയിച്ച് സ്തോത്രം ആ ഭാഗം തുറന്ന് നോക്കുന്നത് നമുക്കൊരു അനുഗ്രഹമാണ്. വായിച്ച വേദഭാഗത്തിലേക്ക് വേഗം നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവന്നാട്ടെ. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം 11 അധ്യായത്തിന്റെ 1 മുതലുള്ള വേദഭാഗങ്ങളാണ് നമ്മൾ സാവകാശമായിട്ട് വായിച്ചു തുടങ്ങിയത്. വേദപുസ്തകവുമായി അല്പമെങ്കിലും ബന്ധമുള്ള ഒരാൾക്ക് വേഗത്തിൽ ഓർമ്മ വരുന്ന ഒരു ഭാഗമാണ് മാർത്തയും മറിയയും ലാസറും. അതുകൊണ്ട് ഇന്ന് രാത്രിയില് ഒരു മുൻവിധിയോട് എന്റെ മുൻപിൽ ഇരിക്കാതെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രിയിൽ എന്നെ ഭരമേൽപ്പിച്ച ഒരു ചിന്തയുണ്ട്. നിശ്ചയമായും അത് നിങ്ങൾക്ക് പ്രയോജനകരമായി തീരും. സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നത് ഇന്ന് രാത്രി ദൈവത്തിന്റെ ശുശ്രൂഷ നിങ്ങളോടൊപ്പം എനിക്കും അനുഗ്രഹമായി തീരണം എന്നുള്ളതാണ്. എന്തെങ്കിലും പറഞ്ഞേച്ച് ഇരിക്കാനല്ല, ആ വചനം നിങ്ങൾക്കും എനിക്കും ഒരുപോലെ പ്രയോജനമുള്ളതായി തീരണം. ഉപവാസത്തെ കുറിച്ച് ഒന്നിടിച്ചെന്ന് പറഞ്ഞ് ഈ ഭാഗ്യത്തേക്ക് ഞോടി വരാം. ഉപവാസം എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തോട് കൂടെ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തോട് കൂടെ വസിക്കുക. സ്തോത്രം. ഈ ഉപവാസത്തെ കുറിച്ച് 3 വാക്യങ്ങൾ നമുക്ക് വേദ പുസ്തകത്തിൽ ഗ്രഹിക്കാൻ കഴിയും. അല്ലെ, ഞാൻ സമയത്തിന് പരിധിക്കകത്തുനിന്ന് വാക്യശകലങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും പറഞ്ഞു വിടുകയാണ്. ശയപ്രവചനം 58 അധ്യായത്തിൽ ഇങ്ങനെ ഒരു വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. അതിനർത്ഥം എനിക്ക് ഇഷ്ടമില്ലാത്ത നല്ലോ ഇഷ്ടമുള്ള ഉപവാസം എന്ന് പറഞ്ഞേക്കുന്നത്. എനിക്ക് ഇഷ്ടമില്ലാത്ത ഉപവാസവും ഉണ്ട് അല്ലെ. എനിക്ക് ഒത്തിരി ഇഷ്ടങ്ങളുണ്ട്, അതുപോലെ അനിഷ്ടങ്ങളും ഉണ്ട്. പ്രൈസലോ. എന്റെ ഇഷ്ടങ്ങൾ നമ്മൾ പാടുന്ന പാട്ടുണ്ടല്ലോ, എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനെ. പക്ഷെ നിറവേറൊന്നും കൂടി ആരുടെ ഇഷ്ടമാ? പിന്നെ ചുമ്മാരി സ്തോത്രം. യോഗത്തിന് വരണോ എന്നുള്ളത് ദൈവത്തിന്റെ ഇഷ്ടം, വരാതിരിക്കുക എന്നുള്ളത് ഏതാ നിറവേറുന്നേ? പ്രൈസലോ. അപ്പൊ നമുക്ക് പാടാൻ എളുപ്പമാണ്, പക്ഷെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരല്പം ബുദ്ധിമുട്ടാ. പ്രൈസലോ. നമ്മൾ അതിനോട് ഞാൻ ഒത്തിരി പാടും. നിന്റെ ഹിതമൊന്നും അല്ല, എന്റെ ഹിതമൊന്നും വേണ്ട പ്രിയനെ, അങ്ങേ ഹിതം അല്ലെ. അതുപോലെ നിറവേറണമെന്ന് പറഞ്ഞ നമ്മള് ദൈവസന്നിധി പാടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ താളുകൾ പുറകോട്ടൊന്ന് മറിച്ചു നോക്കിയാൽ പലപ്പോഴും നിറവേറിയത് ദൈവത്തിന്റെ ഹിതത്തെക്കാൾ ഉപരി നമ്മുടെ ഹിതമാ. പ്രൈസ് ദി ലോർഡ്. നമ്മള് പല ദൂരെ കേൾക്കാൻ ദൈവദാസന്മാരടുക്കൽ പോയിരിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന നമ്മുടെ ആഗ്രഹം അനുസരിച്ചുള്ള ദൂത് വെളിപ്പെടുന്നുണ്ടോ? അത് വെളിപ്പെട്ടില്ലേ അങ്ങനെ കിട്ടുന്ന കാലം വരെ നമ്മൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. സ്തോത്രം. ഇന്ന് രാത്രി സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നത് നമുക്ക് അനുത്തരിക്കുന്ന കൂട്ടുവിശ്വാസിക്ക് അല്ലെ, നമ്മുടെ ഭവനത്തിലുള്ളവർക്ക് നമ്മുടെ ഉപവാസത്തിന് വലിയ താല്പര്യം കണ്ടെത്തിയില്ലേരും. കൂട്ടുവിശ്വാസിക്ക് നമ്മുടെ ഉപവാസം വലിയ വിഷയമായില്ലേരും. അവരതിനകത്ത് പ്രസാദിച്ചില്ലേരും. സഭയിലാരും അതിനകത്ത് ഇട്ടപ്പെട്ടില്ലേരും. ഇന്നത്തിൽ ദൈവം പ്രസാദിക്കുന്ന ഉപവാസമാണ്, ദൈവം പ്രസാദിക്കുന്ന ആരാധനയാണ് ഞാനും നീയും നടത്തുന്നതെങ്കിൽ അതിനാണ് ദൈവത്തിന്റെ ഹിതം വെളിപ്പെടുന്നത്. ഇതാണ് എനിക്കിഷ്ടമുള്ള ഉപവാസം. ഇതിനർത്ഥം എനിക്കിഷ്ടമില്ലാത്ത ഉപവാസം രണ്ടെണ്ണം ചൂണ്ടിക്കാണിക്കാം. മത്തായി 6 വായിക്കുന്നു, നിങ്ങൾ ഉപവസിക്കുമ്പോൾ മനുഷ്യർക്ക് ഉപവാസം തുടങ്ങിയിട്ട് രണ്ടേ ആയുള്ളൂ, നമ്മളെ കണ്ട 40 വച്ചാന്ന് ചോദിക്കണം. പ്രിസലോ. ഇത് പറയുന്നതിനകത്ത് നമുക്കൊരു സന്തോഷമുണ്ട്. പ്രിസലോ. അങ്ങനൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒരു 40 അല്ലേ, അത് പറയുന്നതിനകത്ത് പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോ നമ്മൾ ഉപവാസമാണോ ഇല്ലയോ എന്നുള്ളത് മറ്റുള്ളവരേക്ക് അറിയുന്നതിനേക്കാൾ വിലയേറിയത് തമ്പുരാൻ അറിയണം എന്നുള്ളതാണ്. അത് ഞാൻ പറയാനൊരു കാര്യം. സ്തോത്രം. യോഹന്നാന്റെ പുസ്തകം 3 അധ്യായത്തിന്റെ അവസാനത്തെ വാക്യത്തിൽ എന്നെ വൈകുന്നറിയോ, അവർ തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് മടങ്ങി വന്നു എന്ന് ആർക്ക് ബോധ്യപ്പെട്ടു? ദൈവത്തിന് ബോധ്യപ്പെട്ടപ്പോൾ. ഇച്ചിരി ലളിതമായി പറഞ്ഞാൽ 3 അധ്യായം നിലവേക്കാരുടെ ഉപവാസമാണ്. 3 അധ്യായം. പ്രൈസ് ദി ലോർഡ്. അനർത്ഥത്തിന്റെ ദൂത് പ്രവാചകൻ വിളിച്ചു പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ ആ ദൂത് നിറവേറുന്നതാണ് പ്രവാചകന്റെ പ്രോഗ്രാമിന്റെ
ഭാഗം നല്ലത്. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം അല്ലേ. പലരും നടന്നു കഴിഞ്ഞ ഇതെല്ലാം ഞാൻ പറഞ്ഞതാണ്. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. ആ യോഹന്ന അതെ പട്ടണം തകരാൻ പോകുന്നു, ദേശം തകരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പട്ടണത്തിന്റെ വഴിയിൽ രൂപത്ത് താമസിക്കുക. തകർന്നാൽ എന്റെ പ്രവചനം ഏറ്റു. പക്ഷെ രാജാവും ജനവും ഒരുമിച്ച് പറഞ്ഞു, ദൈവം പറഞ്ഞതൂട് അനർത്ഥം മാറണമെങ്കിൽ നെടുമ്പാട് വേണ്ടി തടയാൻ തയ്യാറാകണം. അനർത്ഥം മടക്കുവോ മടക്കാതിരിക്കുവോ അത് രണ്ടാമത്തെ വിഷയമാ. അവന്റെ വലയത്തിനുമിൽ കീഴ്പ്പെടാൻ തയ്യാറായാൽ ചില അനർത്ഥങ്ങളെ മാറ്റി വിരിക്കാൻ, ചില അപകടങ്ങളെ മാറ്റി വിരിക്കാൻ ഈ ദൈവം ദൂരത്തല്ലാതെ കർത്താവുണ്ട്. സ്തോത്രം. ഞാൻ താമസം
ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് സജിപ്പാസ് ഭവനത്തിലേക്കൊന്ന് വരണമെന്ന് എന്റെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ടെങ്കിലും ഞാൻ വരികയല്ല, കാരണം വഴി എനിക്കറിയാൻ പാടില്ല. സ്തോത്രം, യേശുവിന് വഴി അറിയാൻ മേലാതെ പെട്ടുപോയതല്ല, കൂടെ കൂടെ വരുന്ന ഒരു വീട്ടിനകത്ത്, കൂടെ കൂടെ വന്ന് പാർക്കുന്ന ഒരു വീട്ടിൽ, ഇത്രയാഴമായ ബന്ധമുള്ള ഒരു വീട്ടിൽ, ഇങ്ങനെ ക്ലേശകരമായ ഒരു വിഷയം ഉണ്ടായിട്ട് യേശു വീട്ടിൽ വന്നതേയില്ല. യേശു അറിഞ്ഞില്ലെന്ന് പറയരുത്, നാലാമത്തെ വാക്യം അറിഞ്ഞു എന്ന് തന്നെയാണ് പറയുന്നത്, ആളെ വിട്ടു പറയിച്ചു. പക്ഷേ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നിട്ടും, അർത്ഥാൽ അറിഞ്ഞിട്ടും കർത്താവ് രണ്ടു ദിവസം കൂടെ. എന്റെ ചിന്താ വിഷയം ഇതാണ്, എന്തുകൊണ്ട് യേശു ലാസറിന്റെ വീട്ടിൽ വരാൻ വൈകി? ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഇന്ന് രാത്രിയിലും ഈ കൂട്ടായ്മയ്ക്കകത്ത് പങ്കെടുക്കുമ്പോഴും ഒത്തിരി നാളായി പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാത്ത ചില വിഷയമില്ലേ? ഒരുപാട് നാളായി ദൈവസന്നിധിയിൽ ചോദിച്ചിട്ട് എന്തുകൊണ്ട് ദൈവമേ എന്റെ വിഷയത്തിൽ മാത്രം ഇത്രമാത്രം വൈകി, ഇത്ര ലേറ്റായി ഉത്തരം തരുന്നു എന്ന് ചോദിച്ച് ഭാരപ്പെടുന്ന ചില വിഷയമുണ്ട്. ഇന്ന് രാത്രി ആത്മ പറയുന്നു, അവൻ വൈകിപ്പിക്കുന്നതല്ല, അതേ പ്രാർത്ഥനയുടെ വിഷയങ്ങൾ വൈകുന്നുണ്ടോ, അതിന്റെ മറുപടി വൈകുന്നുണ്ടോ? ഇന്ന് രാത്രി കുറിച്ചു വെച്ചോ അത്ഭുതകരമായ അതിശയകരമായ ഒരു വിടുതൽ നിന്റെ കൂടാരത്തിനകത്ത് നിന്റെ മേൽ വെളിപ്പെടുത്താൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ടോ? അവനെ കല്ലറയിൽ വെച്ചിട്ട് നാല് ദിവസം. നമ്മുടെ ദൈവദാസന്മാരുമല്ലോ ഈ സൈസ് ഒരു വിസിറ്റിങ് നമ്മുടെ വീട്ടിൽ നടത്തിയാൽ നമ്മുടെ പ്രതികരണകാരി കൂടെ കൂടെ വന്നിട്ട് പറ്റുന്നില്ല. ഞാന് രണ്ടാം തീയതി വൈകിട്ട് ഈ രാജ്യത്ത് നിന്ന് മടങ്ങിപ്പോകുന്നു. കഴിഞ്ഞ ദിവസം സഭയിൽ വിളിച്ചപ്പോ പ്രായമുള്ള ഒരു അമ്മച്ചിമാരുണ്ട്, ചെറിയ ഒരു അസ്വസ്ഥത പറഞ്ഞു. ഞാൻ അവിടെ പ്രാർത്ഥിക്കുന്നു, ദൈവമേ കുഴപ്പമൊന്നും വരുത്തല്ലേ. സ്തോത്രം, അവിടെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ പറയും, വരാൻ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? സഡൻ മടങ്ങിപ്പോകേണ്ട സാഹചര്യമുണ്ട്. ഞാൻ ഓർപ്പിച്ചത്, സ്തോത്രം, നമുക്ക് അത്ര അടുപ്പമുണ്ടേൽ, അത്ര ആഹാരമായ ഒരു ബന്ധമുണ്ടേൽ മടങ്ങിപ്പോകാൻ ഞാനും നിങ്ങളും വ്യഗ്രത കാണിക്കും. അങ്ങനെയാണ് യേശു ഈ വീട്ടിൽ വന്നത്. രോഗിയാണെന്ന് അറിഞ്ഞപ്പോ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് വിളിച്ചത്. കർത്താവ് വന്നത് അടക്കവും കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ്, കർത്താവ് ബോഡി ജീർണിക്കാൻ തുടങ്ങിയപ്പോഴാണ് കർത്താവ് ആ വീട്ടിലേക്ക് കയറി വന്നത്. എന്തിനാ കർത്താവ് അങ്ങനെ വന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങി. എന്റെ നിങ്ങളുടെ ഒക്കെ ജീവിതത്തില് ഒത്തിരി നാളായി പ്രാർത്ഥിച്ച പല വിഷയമുണ്ട്. ചിലതിന് പ്രാർത്ഥിക്കാൻ പോലും വേണ്ട, ഹൃദയത്തിൽ ഒന്ന് വേദനപ്പെട്ടാൽ മതി, സമയായി ദൈവത്തിന്റെ പ്രവൃത്തി വിളിക്കണം. ചില വിഷയം നാളുകളായി പ്രാർത്ഥിച്ചിട്ടു, ഇന്നും മറുപടി കിട്ടാതെ കിടക്കുന്നതിന് വിഷയമാണ്, ഇന്നും മറുപടി കിട്ടാതെ കിടക്കുന്നതിന് വിഷയം. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, എനിക്ക് പ്രവൃത്തി വെളിപ്പെടുത്താനുണ്ട്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒന്നാമത്തെ ഉത്തരം നാലാമത്തെ വാക്യം. ലാസർ ധീരമായി കിടക്കുന്നു എന്ന വാർത്ത കേട്ടിട്ട് വന്നറിയിച്ചവരോട് കഥ പറയുക, ഇത് മരണത്തിനല്ല, ദൈവപുത്രൻ അവന്റെ മേൽ മഹത്വപ്പെടാൻ വിശ്വസിക്കാൻ കഴിയുമോ? സ്തോത്രം, നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ ദൈവത്തിന് ഒരു മഹത്വം വെളിപ്പെടുത്താനുണ്ടെന്ന്. ഒരു ഉഴപ്പം പ്രാർത്ഥനയുടെ പരുവത്തിലല്ല, ഒരു ഉഴപ്പം പരുവത്തിൽ പോകുന്ന കാര്യമല്ല ഞാൻ ഓർപ്പിച്ചത്. ഒത്തിരി നാളായി കരഞ്ഞു നിലവിളിക്കുന്ന ഒരു വിഷയത്തിന്റെ മേൽ ഇന്ന് രാത്രിയിൽ ദൈവത്തിൽ തന്നെ മഹത്വം വെളിപ്പെടുത്താൻ എനിക്കതിന് മഹത്വം വെളിപ്പെടുത്താറുണ്ട്. ഞാൻ ഒരു ഉദാഹരണം അതിനോട് ചേർത്ത് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും.
ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം വാക്യം 13:6 വാക്യം 13:3 രണ്ടാമത്തെ ഭാഗം. ലൂക്കോസ് 1:13 ദൂതൻ അവനോട് പറഞ്ഞത്, സക്കരിയാവേ ഭയപ്പെടേണ്ട. ദൂതൻ സക്കരിയാവിനോട്, സക്കരിയാവേ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക്. എന്തായിരുന്നു സക്കരിയാവിന്റെ പ്രാർത്ഥന? ദീർഘനാളായി സക്കരിയാവും കുടുംബവും ദൈവസന്നിധി പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്കൊരു തലമുറയെ, ഞങ്ങൾക്കൊരു തലമുറയെ അനന്തരാവകാശിയായി, അർത്ഥാൽ ഞങ്ങളെ കാലശേഷം ശുശ്രൂഷ ചെയ്യാൻ ഒരു തലമുറയെ, ഒരു തലമുറയെ വേണം. അതായിരുന്നു സക്കരിയാവിന്റെ പ്രാർത്ഥന, സക്കരിയാവിന്റെ പ്രാർത്ഥന. പക്ഷെ ഈ പ്രാർത്ഥന തുടങ്ങിയിട്ട് കൊല്ലം കുറയായി. ദൈവം മറുപടി കൊടുത്തപ്പോഴാണോ വാർദ്ധക്യത്തിലെത്തി, വാർദ്ധക്യത്തിലെത്തി. പ്രാർത്ഥനയുടെ ആരംഭത്തിൽ ദൈവം പ്രവർത്തിച്ചില്ല, പ്രാർത്ഥനയുടെ മധ്യകാലഘട്ടത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടില്ല. ഇവര് പ്രാർത്ഥിച്ച് വിഷയം മടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം തന്നെ പ്രവൃത്തി വെളിപ്പെടുത്തി. പ്രശ്നോ പുസ്തകത്തിനകത്ത് ഇല്ലാത്തൊരു കാര്യം പറയാം, പുസ്തകത്തിൽ തപ്പി കുഴപ്പമുണ്ടാക്കരുത്. ഇവരുടെ വിവാഹം കഴിഞ്ഞത് 30-ാമത്തെ വയസ്സിലാണ്, പുസ്തകത്തിൽ ഇല്ല. ഇവരെ ആശയം ഒന്ന് ഗ്രഹിപ്പിക്കാൻ വേണ്ടി പറയാ, ഈ ദൂത് ഇവരുടെ മേൽ വെളിപ്പെടുന്ന സമയം, ദൂതൻ വന്ന് സംസാരിക്കുന്ന കാലം 80-ാമത്തെ വയസ്സാണ്. ഒരു 50 വർഷത്തെ ഇടവേളയിൽ ഇവരൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പുസ്തകത്തിൽ ഇല്ലാത്ത കാര്യമാണ്. യോഗ കഴിഞ്ഞ് എന്നോട് ചോദിച്ചു വരേണ്ടത് കുറച്ചിട്ടുണ്ടാകല്ല, ഒരു ഒരു കണക്ക് പറഞ്ഞത് ഒരു കാര്യം ഒന്ന് ഗ്രഹിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാനൊന്ന് പോയി കഴിഞ്ഞപ്പോൾ കല്യാണം നടന്നത് 30-ാമത്തെ വയസ്സിലാണെന്ന് പറഞ്ഞുകളെ, പുസ്തകത്തിലൊരു കാര്യം ഗ്രഹിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോ ദീർഘമായ 50 കൊല്ലത്തെ ഇടവേളയിൽ ഒറ്റ പ്രാർത്ഥന, ദൈവമേ എന്റെ ആയുസ് ഒടുങ്ങുന്നതിന് മുമ്പ് അങ്ങയുടെ ശുശ്രൂഷക്കായി ഒരു തലമുറയെ കൈപിടിച്ചേൽപ്പിക്കാൻ എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചു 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 കൊല്ലോത്തിരി കഴിഞ്ഞപ്പോളെ പ്രാർത്ഥനയുടെ ചൂട് എന്ത് ചെയ്തു? നമുക്ക് ഈ ജീവിതത്തിൽ മടുപ്പുണ്ടെങ്കിൽ ഏതിനേ ഉള്ളൂ. പിന്നെ നിങ്ങൾ സംഭവിച്ചില്ലേലും പുസ്തകത്തിൽ കിടപ്പുണ്ട്, ലൂക്കോസ് 18 മടുത്തുപോകാതെ. അത് മടുപ്പുള്ളതുകൊണ്ട നമുക്ക് ജീവിതത്തിൽ ഇന്ന് വരെ മടുപ്പ് തോന്നാത്ത എത്ര കാര്യമാണ് പറയോ? ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഞാൻ പഠിക്കുക, ഇന്ന് വരെ മടുത്തിട്ടുണ്ടോ? ഇനി നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാൽ മൂക്കിനകത്തോടെ ട്യൂബ് ഇട്ട് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ് കിടക്ക, പക്ഷെ ട്യൂബിനകത്തോടെ നീ അവസാന ശ്വാസം വരെ തന്നേ വിടൂ. ഭക്ഷണം കഴിച്ച് നമുക്ക് മടുക്കി തരാം, വസ്ത്രം ധരിച്ചോ. പണ്ടൊക്കെ പെട്ടി എന്ന് പറഞ്ഞ സംവിധാനമൊന്നും ഇല്ല. സ്തോത്രം. ഈ തകരത്തിന്റെ പെട്ടിയുണ്ട്, തകരത്തിന്റെ പെട്ടി. സ്തോത്രം. അതുള്ളവരകത്ത് ഇങ്ങനെ കൈയിട്ട് തപ്പാനൊന്നുമില്ല, ആകെ ഒന്നേ ഉള്ളൂ. അതെടുത്ത് വളരെ മാന്യമായി ഉടുത്ത് യോഗത്തിന് വരുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ വരുന്നൊരു കാലം. ഇന്ന് ഇഷ്ടം പോലെ നമുക്ക് ഇന്നലെ വാങ്ങിച്ചത് വരമാല കേട്ടിരിക്കുക, പക്ഷെ രാവിലെ എഴുന്നേറ്റ് ഒരു പുതിയ വഴിക്ക് പോകാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഡയലോഗ് എന്നാ പറയോ, ഉടുക്കാൻ കൊള്ളാവുന്ന് പറയണം. സ്തോത്രം. ഇന്നലെ വാങ്ങിച്ചത് ഇരിക്കുമ്പോഴും അതിനെ കൂടെ ചേർത്താ പറയുന്നത് കൊള്ളാമെന്ന് പറയുന്നു. അപ്പൊ തുണി വാങ്ങിച്ച് നമുക്ക് മടങ്ങുകയല്ല, ചാപ്പാട് കഴിച്ച് മടക്കുകയല്ല, കാലി കിട്ടിയാ കൊടുക്കൂ. നാട്ടില സ്വന്തം അവരെ വിട്ടാന്ന് ഞാൻ പറയുക, 3 ലക്ഷം രൂപ മോക്ക് ശമ്പളമാ. അമ്മജി പറഞ്ഞു പാസ്റ്ററെ പ്രാർത്ഥിക്കണം 4 ആകാൻ വേണ്ടി. മാത്രം പോയി പൈസലോ സ്വന്തം. 3-4 ആക്കാനാണ് നമ്മുടെ ആഗ്രഹം. ഇന്ന് വരെ 3-2.5 ആകാനാലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അപ്പൊ നമുക്ക് മടുപ്പ് പ്രാർത്ഥനയില്ല, ആരാധനയില്ല. 7 ദിവസം ഉപവാസം ഉണ്ടല്ലോ, ഒന്ന് കഴിഞ്ഞല്ല ഉള്ളോ ഉടുക്കത്തോട്ട്. അതുകൊണ്ട് ഈ ദൈവദാസന്മാർ ഉടുക്കത്തെ ദിവസം ചോദിക്കുന്നത്, കൺവെൻഷനൊക്കെ വെച്ചാലും ലാസ്റ്റ് ദിവസത്തിൽ ഭയങ്കര ഡിമാൻഡ്, ഭയങ്കര ഡിമാൻഡ്. കാരണം എല്ലാവരും വരുന്നപ്പോഴാ നിങ്ങളെ, നമുക്ക് ജീവിതത്തിൽ മടുപ്പ് പ്രാർത്ഥനയില്ല. ആദ്യകാലത്തെ ആവേശം, ആദ്യകാലത്തെ ഉത്സാഹം, ആദ്യകാലത്തെ അതീഷ്ണത, അത് ആരാധനയോടുള്ള, പ്രാർത്ഥനയോടുള്ള, കൂട്ടായ്മയോടുള്ള, വചനാധ്യാനത്തോടുള്ള ആ ആവേശം പലർക്കും കെട്ടടങ്ങി കഴിഞ്ഞു. നമുക്ക് ഈ പ്രാർത്ഥനയുടെ മറുപടി കിട്ടുമ്പം വരെയുള്ള സന്തോഷമുള്ളൂ. ഈ
പറഞ്ഞുകൊണ്ട് എന്നോട് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് സക്കരിയ വിളിക്ക് വരാം. ഈ കുഞ്ഞുങ്ങൾ ഇല്ലാത്തവരെ സകല കൂട്ടായ്മയിലും പോയി വിഷയം എഴുതി കൊടുക്കും. വിഷയം എഴുതി ഞാൻ അത്യാവശ്യം നാട്ടില് പല സഭകളിൽ യോഗത്തിന് പോകാറുണ്ട്. ചിലയിടങ്ങളിൽ ചെറിയ ബോക്സ് വെച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ബോക്സ് 21-40 ഒക്കെയാണെങ്കിലും ബോക്സ് വെച്ചിരിക്കുന്നു, വിഷയം എല്ലാം എഴുതി വിഴുക ബോക്സിനകത്ത്. പിന്നെ ബോക്സിലൂടെ കൈവച്ച് പ്രാർത്ഥിക്കുക, ബോക്സിലൂടെ കൈവച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ ഇങ്ങനെ കൊടുക്കുന്നതിനകത്ത് മുഴുവൻ ശ്രോത്രം. ഈ തലമുറ ഇല്ലാത്ത ആള് ശാരോണി യോഗം ഇല്ല, IBC പോവും, അവിടെ ഇല്ല ചച്ചോടി പോവും, അവിടെ ഇല്ല AG പോവും, ഇല്ല രൂപിന്റെ പോവും എന്ന് പറഞ്ഞ എല്ലാവരുടെയും വിഷയം എന്നാ? തലമുറ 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 ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ്. ഇതാ പ്രാർത്ഥന. ഇനി ഈ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാലോ പിന്നാളെ യോഗത്തിനില്ല. ഇപ്പൊ ചോദിച്ച പറയുന്ന ന്യായം കുഞ്ഞിനെ കൊണ്ട് എല്ലാ കാര്യവും ചെയ്തേച്ചു വരാമില്ല. പലപ്പോഴും പല നന്മയും ലഭിക്കാത്തതിന് കാരണം എന്നാ പറയോ? സ്തോത്രം. എന്നെ കുറിച്ച് വളരെ വലിയ ഗുണമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
സ്തോത്രം ഒറ്റയ്ക്ക് ആ ഭവനത്തിൽ നിന്ന് ഇറങ്ങിയത്. സ്തോത്രം അന്ന് ഓർക്കാവെന്ന് പറഞ്ഞ പല പുള്ളികളുണ്ട്. സ്തോത്രം ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവരുടെ സഭയിൽ ഒരു യോധ പ്രസംഗിച്ചാൽ ഇങ്ങോട്ട് വന്നായി. ഇന്ന് രാത്രി ഇത് പറയുമ്പോഴേ ഞാൻ അത് ഓർത്തിരിക്കുക. ഓർക്കാവെന്ന് പറഞ്ഞവരൊക്കെ വഴി മാറിയപ്പോ കൊച്ചു ദേശി പാടിയ ഒരു ഗാനമുണ്ട്, ആരും സഹായമില്ല എല്ലാവരും പാലിൽ കണ്ടും കാണാതെയും പോകുമ്പോൾ, എന്നാൽ എനിക്കൊരു സഹായകൻ. ആഗ്രഹമുണ്ട് കടികാരത്തിലെ സൂചി എന്നെ പേടിപ്പിക്കുക. എന്നാൽ എനിക്കൊരു സഹായകൻ ഉയരത്തിലുള്ള ദൈവത്തിന് സ്തോത്രം പറയുക. ഓർക്കാമെന്ന് പറഞ്ഞവരൊക്കെ വഴി മാറി, മാനിക്കാമെന്ന് പറഞ്ഞവരൊക്കെ വിട്ടുമാറി, എന്നാൽ എന്നെ ഓർത്ത ഒരു നാഥൻ ഇന്ന് രാത്രി ദൈവത്തിന് തന്റെ സന്നിധിയിൽ ചേർന്നിരിക്കുന്ന തന്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ എക്കാലവും മടിയുള്ള ദൈവമല്ല ഇന്ന് രാത്രിയിലും പ്രവർത്തിക്കും. അപ്പൊ ശക്കരയാവ് ദീർഘകൊല്ലമായി പ്രാർത്ഥിക്കുക. രണ്ടുപേരും കുഴപ്പമില്ലാത്ത ജീവിതം നയിക്കുന്നവരാ, ഭക്തന്മാരാ, ദൈവകൃപയും സ്തോത്രം ജീവിതം നയിക്കുന്നവരാ. പക്ഷെ അവർക്കു വേണ്ടി ഇത്ര കൊല്ലം പ്രാർത്ഥിച്ചിട്ടും ദൈവം അവരുടെ വിഷയത്തിന്മേൽ മറുപടി അയക്കുന്നവരെയില്ല. ദൈവം ദൈവത്തിന് മറുപടിയുമായിട്ട് ദൈവത്തിന് ബോധം വന്നിരിക്കുക. വന്നു വിൽക്കുന്ന കാലം സക്കരിയാവ് ചോദിക്കുന്നു, ഇത് ഞാൻ എന്തോന്ന് ഞാൻ എനിക്ക് അടയാളം കൊടുത്താൽ ഈ അത്ഭുതമൊക്കെ വെളിപ്പെടുമെന്ന് ഞാൻ അറിയട്ട് എന്നുള്ള ആശയം അല്ല. ദൂത് ഞാൻ ആഗ്രഹിച്ച ഒരു കാലം ഉണ്ടായിരുന്നു, ആഗ്രഹിച്ച ഒരു കാലം. അന്ന് ഈ ദൂത് കേട്ടില്ല, ഇപ്പൊ ദൂത് വന്നപ്പോ ആഗ്രഹമൊക്കെ എത്തിയിരുന്നു. വാക്യം വായിച്ചറിയാം, അഞ്ചു മാസം അമ്മ വിളിച്ചിരിക്കുവായിരുന്നു. വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ച വിടുതല് കൈ കിട്ടിയപ്പോ ആരോടും പറയാൻ മേലാത്ത ഒരു കാലം. അഞ്ചു മാസം ഒളിച്ചു പാർത്തമ്മ വിടുതല് കിട്ടി. നമ്മൾ ഒരാളൊക്കെ സാക്ഷ്യം പറയാൻ ഭയങ്കര സ്തോത്രമല്ലേ ഇരിക്കുക. ഇതിപ്പോ സാക്ഷ്യത്തിന്റെ സമയത്ത് പല ഇടപാടുകളാണ് നമ്മുടെ സഭയിൽ, പല ഇടപാടുകളാണ് സഭ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. സ്തോത്രം. അപ്പൊ അന്ന് ഈ സ്തോത്രം പറയായിരുന്നു. അപ്പം നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ സാക്ഷ്യം പറയാനൊന്നും ഇല്ല. എല്ലാ ആഴ്ചയും ഞാൻ എന്നെ കുറിച്ച് പറയാത്ത രണ്ടു പ്രാവശ്യം കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നാല് പിള്ളേരുണ്ടെന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന വല്ല ഗുണമുണ്ടോ? സ്തോത്രം. പിള്ളേരുള്ളവർക്ക് ഗുണമില്ല, അതും അതിന് വലിയ ഗുണമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെ അത് തന്നെ എടുത്തിങ്ങനെ പറയാം. അപ്പോ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോഴേ നമ്മൾ അന്ന് വന്നപ്പോഴത്തെ സാക്ഷിയെല്ലാം പറഞ്ഞു തീർന്നു. അപ്പൊ എല്ലാ ആഴ്ചയിലും പറയാനൊന്നുമില്ല. അപ്പൊ ഞാൻ ചിന്തിക്കുമേ ഒരു ഒരു അപകടം നടക്കുകയാണ്, അന്നത്തെ കാലത്ത് ചിന്തയാണ്, ഒരു അപകടം നടക്കണം, പക്ഷെ ദോഷമൊന്നും പറ്റരുത്. ഇതായിരുന്നു പ്രാർത്ഥന. ചുമ്മാ ഒന്ന് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. സ്തോത്രം. ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞു പ്രപട പ്രപടാന്ന് അപകടം കൊണ്ട് വരാൻ തുടങ്ങി. ഒന്നാമത്തെ ആഴ്ച ഒന്ന് സാക്ഷ്യം പറഞ്ഞു, ഭയങ്കര സന്തോഷം, ജനമെല്ലാം സ്തോത്രം പറഞ്ഞു. ഞാൻ തീർന്നെന്ന് വിചാരിച്ചു. സ്തോത്രം. അടുത്ത വരണം വന്നു, ഒരാഴ്ച ആശുപത്രി കിടന്നു. സ്തോത്രം. അത് കഴിഞ്ഞ് വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം, ജനമെല്ലാം സ്തോത്രം പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക. ഞാൻ പറഞ്ഞു, കർത്താവേ ഇനി വേണ്ട. സ്തോത്രം. ചുമ്മാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതെ, വൺ ടു ത്രീ എന്ന് മണിയാശം പറഞ്ഞത് ഇങ്ങനെ പടപടാന്ന് വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, വേണ്ട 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 വേണ്ട. ക്രിസ്തുയോഹന്നാൻ സ്തോത്രം. ഇനിയും സാക്ഷ്യം പറഞ്ഞിട്ട് ആരും സ്തോത്രം പറഞ്ഞു തരും, കുഴപ്പമില്ല. ഇങ്ങനെ പറയാൻ എനിക്കൊരു സാക്ഷ്യം. അപ്പൊ നമ്മൾ ചുമ്മാ ഓർത്താ മതി, വിടുന്നിരിക്കുന്ന പുറകെ വരും, പുറകെ വരും. നിന്റെ പ്രാർത്ഥനയ്ക്ക് അടുത്ത വാക്യം സാവകാശം വായിച്ചുണ്ടേ. ഒന്നാമത്തെ ഭാഗം, നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ, ഒന്ന് നീ പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടി തരാൻ പോകുക, ഒരു ആൺ തലമുറ നിനക്ക് ജനിക്കും. രണ്ട്, ജനിക്കുന്നതിന് മുമ്പ് ദൈവം പേര് കൊടുത്ത അപൂർവം തലമുറയെ പുസ്തകത്തിനകത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു തലമുറയാണ് ആര്? നമ്മൾ ഈ പേര് തപ്പുന്ന എപ്പോഴറിയോ? ജനിച്ചു കഴിഞ്ഞ് സ്തോത്രം. ഞാന് കത്തോലിക്കത്തെ വിശ്വാസം ചെയ്യുന്ന എന്റെ കൊച്ചിനെ, മൂത്ത കൊച്ചിന് പേരിടാൻ വേണ്ടി ഞാൻ പടാപ്പാട് വിട്ടു. എന്റെ അപ്പന് സ്തോത്രം കത്തോലിക്കലെ ഒരു പഴയ പുണ്യമാളന്റെ പേരൊപ്പിച്ച് അന്നത്തെ കാലത്ത് വെല്ലുപ്പിനും വെല്ലുപ്പിനും കൂടെ തപ്പിയൊപ്പിച്ചിട്ടതാ. അപ്പന്റെ പേര് ഞാൻ പറഞ്ഞിടത്തുള്ളതിൽ എവിടൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടെ എല്ലാം എന്നെ കൂടെ സ്പെല്ലിങ് എഴുതിച്ചിട്ടുണ്ട്. അന്നേ ഞാൻ വിചാരിച്ചതാ എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ഈ പേര് ഏതായാലും ഞാൻ ഇവിടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിയതാ. നാളെ കൊച്ചുങ്ങൾ നമ്മളെ കുറിച്ചൊന്നും പറയരുത് സ്തോത്രം എന്നോട്ടാ. അപ്പോ
ഞാൻ വിശ്വാസത്തിൽ വന്ന് കഴിഞ്ഞപ്പോ സ്തോത്രം ഈ ആ പേര് അങ്ങനെ ഇടണ്ട എന്ന് വിചാരിച്ചേ. സ്തോത്രം അപ്പനോട് അത്ര മല്ലു പിടിച്ച കൊച്ചിന്റെ പേരൊന്ന് മാറ്റിയിട്ട് അറിയോ. സ്തോത്രം പ്രൈസലോ. അപ്പൊ എനിക്ക് ഈ സക്കരിയാവിന്റെ കാര്യം ഓർമ്മ വന്നു. ഈ പേരൊന്ന് തിരുത്താൻ യോഹന്നാണെന്ന് ദൈവം പേര് കൊടുത്തതാ, പക്ഷെ കുടുംബക്കാരും സമ്മതിക്കുകയില്ല. തമ്പുരാൻ അല്ല ആരും വന്നാലും ഞങ്ങളുടെ പേരല്ലാതെ ഓർമ്മു. നമുക്കങ്ങനെ വാശികളൊക്കെ ഉണ്ടല്ലോ, ആരുണ്ടല്ലോ, ഞാൻ പറയുന്നത് തന്നെ നടക്കണം എന്നിങ്ങനെ വാശിയുള്ളവരുണ്ട്. അതുപോലെ ഈ സക്കരിയാവിന്റെ വീട്ടുകാരെ ശ്രദ്ധിച്ചേ, യോഹന്നാന് ദൈവം നേരിട്ട് ഒരു പേര് നൽകുന്നു. അവന്റെ പേര് യോഹന്നാൻ എന്നിടണം. അടുത്ത വാക്യം, ഈ കുഞ്ഞിന്റെ ജനനം കൊണ്ട് നീ വാർദ്ധിക്കവായാലും കുഴപ്പമില്ല, ഒത്തിരി പ്രാർത്ഥിച്ച തളർന്നല്ലേ, നീ തലമുറ കൊണ്ട് നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകാൻ പോകയാണ്. ഇവന്റെ ജനനം കൊണ്ട് പലരും എന്ത് ചെയ്യും? സന്തോഷം. പ്രസംഗം അത്ര കണ്ട കൊണ്ട് ഇഷ്ടമല്ല. യോഹന്നാന്റെ പ്രസംഗത്തിന്റെ സംബോധന തന്നെ വലിയ സർപ്പസന്തതികളെ. ഒരു മണിക്കൂർ പ്രസംഗിക്കാൻ കൊടുത്ത സംബോധന കേട്ടപ്പോൾ തോണ്ടി വെച്ച് പറഞ്ഞു, അഞ്ചു മിനിറ്റ് കൊണ്ട് ബാക്കി ഞാൻ ഏറ്റെടുത്തോളാം. ഈ സഭയിലെ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പറയുന്നവർക്ക് എന്തും പറഞ്ഞേച്ച് പിന്നെ അടുത്ത ഒരാഴ്ച കിടന്ന് എല്ലായിടത്തും കയറി ഇത് നിർമ്മാണം പറയേണ്ട ആരാണ്. അതുകൊണ്ട് മാസം പറഞ്ഞു തോണ്ടി പറഞ്ഞു അവിടെ ബാക്കി ഞാൻ പറഞ്ഞോളാം. സ്വന്തം ജനനം ഇല്ലാത്ത സന്തോഷമാണ്. യോഹന്നാന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ അത്ര ഗൗരവമുള്ളതാ. ജനത്തിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് യോഹന്നാൻ വിഷയമുള്ള കാര്യമല്ല, യേശുവിന് വന്നാലും വിഷയം. ശ്രദ്ധിച്ചു, യേശു എന്നേലും യോഗം കഴിഞ്ഞ് ഇറങ്ങുമ്പോ എന്റെ പ്രസംഗം അവരോട് യോജിച്ചിട്ടുണ്ടോ? ലാസറിന്റെ കല്ലറവാദിക്കൽ ലാസറെ പുറത്തു വരിക, ചടപ്രാമ ലാസർ പുറത്തു വന്നു. യോഗം കഴിഞ്ഞ് അത്ഭുതം കഴിഞ്ഞ് ഇറങ്ങുന്നത് യേശു ചോദിച്ചു. ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞ പാവം പുറത്തു വന്നോന്നോ. അതെ ശ്രദ്ധ, ഞാൻ പ്രസംഗത്തിന്റെ ശൈലി ഒന്നും തമ്പുരായ വിഷയമല്ല. കേൾവിക്കാരുടെ കാതിലിമ്പമായോ അവർക്ക് സന്തോഷം ഉണ്ടായി ഇല്ലയോ എന്നുള്ള തമ്പുരാന്റെ വിഷയമല്ല, കേൾവിക്കാരന്റെ ഹൃദയത്തിൽ ആഴമായി വചനത്തിന് സ്ഫോടനം ഉണ്ടാകണം. പ്രസംഗം കൊണ്ട് ആളുകൾക്ക് സന്തോഷം ഉണ്ടായില്ലെങ്കിലും ജനനം കൊണ്ട് സന്തോഷം. അടുത്ത വാക്യം, ദൈവസന്നിധിയിൽ അവൻ വലിയവനാകും. നമ്മൾ ലോകത്തിൽ വലിയവനാകാൻ നോക്ക, നമ്മുടെ കുഞ്ഞുങ്ങളെ ഒക്കെ ലോകത്തിൽ വലിയവരെ. ലോകത്തിന്റെ തെരഞ്ഞെടുപ്പെല്ലാം ശ്രദ്ധിച്ചോണം, യോഗ്യതയുള്ളവരെയാ ലോകം തെരഞ്ഞെടുക്കുന്നത്. യോഗ്യത എവിടെ ചെന്നാലും ഭയോടെ ചോദിക്കും എവിടെ ചെന്നാലും. പക്ഷെ കർത്താവിന്റെ തെരഞ്ഞെടുപ്പ് അയോഗ്യന്മാരെ തെരഞ്ഞെടുപ്പ് അവരെ യോഗ്യന്മാരാക്കി മാറ്റുക. മുക്കുവനായ പത്രോസ് എന്റെ യോഗ്യതയുണ്ട്, പക്ഷെ പുസ്തകത്തിൽ സവിസ്തരമായി ശ്രദ്ധിച്ചാൽ സ്ഫോടനാത്മകമായ അതേ കാലങ്ങൾ നീണ്ടു നിൽക്കുന്ന അത്ഭുതകരമായ വചനങ്ങൾ തന്റെ അധരങ്ങളിലൂടെ ദൈവം വെളിപ്പെടുത്തിയത്. ആത്മീയനായ ദാവീദ് എന്നെ യോഗ്യത പറയാനുണ്ട്. പൊട്ടിയ വീടക്കമ്പയുമായി വനമ്പലത്തിലായിരുന്നവരെ കണ്ടെത്തി അഭിഷേകം ചെയ്തിരുന്ന ദാവീദ് തന്നെ പറഞ്ഞത്, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് യോഗ്യന്മാരെ തപ്പിയല്ല, അയോഗ്യന്മാരെ തെരഞ്ഞെടുത്ത് എന്നെ തമ്പുരാൻ യോഗ്യനാക്കി മാറ്റുക. രാത്രി നമ്മൾ നമ്മുടെ അയോഗ്യത ദൈവസന്നിധിയിൽ സമ്മതിച്ചാൽ അവൻ നമ്മൾ യോഗ്യനാക്കും. അടുത്ത വാക്യം, വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല. ഈ പുള്ളി വീഞ്ഞും മദ്യവും ജനിച്ചില്ല, കുഞ്ഞ് ജനിച്ചില്ല, ജനിക്കുന്നതിന് മുമ്പ് പറയാ ഇവൻ വീഞ്ഞും മദ്യവും. ചില ആളുകൾ തീരുമാനം, ഞാൻ ഈ ഡിസംബറുമായി ബന്ധത്തിലാണല്ലോ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്, 31st ഇവിടെ ഉണ്ടോ എനിക്ക് അറിയത്തില്ല. പക്ഷെ തീരുമാനം എടുക്കുന്ന ഒരു പരിപാടി നാട്ടിലൊക്കെ ഉണ്ട്. ഞാൻ ജനങ്ങളൊക്കെ പറയും ദയവ് ചെയ്ത് തീരുമാനം എടുക്കുന്ന ഒരു പരിപാടി. അടുത്ത വർഷം ഒന്ന് പറയാനാ, ഏഴയും ഭാവിയും പൊടിയുമായി എനിക്ക് കഴിഞ്ഞ വർഷം എടുത്ത ഒരു തീരുമാനവും. നമ്മൾ തീരുമാനം എടുക്കും ആവേശം, പക്ഷെ പലതും എന്ത് ചെയ്യുന്നില്ല. എന്നാ ഒരു തീരുമാനം എടുക്കാതെ വല്ലോ കർത്താവിന് വേണ്ടി ചെയ്യാൻ പറ്റിയാൽ ആനന്ദം വേറൊന്നുമില്ല. അങ്ങനെ തീരുമാനം എടുക്കണ്ട, ഞാൻ ഇനി മേലാ ഉപേക്ഷിച്ചതിനെ ഒന്നും തിരിച്ചെടുക്കല. എന്നാലും സാഹചര്യം വരുമ്പോ വിളിച്ച് യോഹന്നാനെ കുറിച്ച് പറയാം, മരണം വരെ വീഞ്ഞും മദ്യവും. പിന്നെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ആത്മാവിൽ നിറഞ്ഞു.
അമ്മയുടെ ഉദരത്തിൽ വെച്ചത്. എപ്പോഴാ സംഭവിച്ചത് അറിയോ? മാതാക്കൾ രണ്ടുപേരും തമ്മിൽ കണ്ട വന്ദനം പറഞ്ഞപ്പോ, വിഷയം പറഞ്ഞപ്പോഴല്ല. നമ്മൾ വിഷയം പറഞ്ഞ പാട്ട് ആരോഹണം നടത്തി, അവരോഹണം നടത്തി, പിന്നെ നടുക്കൊന്നും വെച്ച, ഇടയ്ക്കൊന്നും വെച്ച, ഒടുക്കത്തൊന്ന് പിന്നെയും ഒന്നുകൂടെ പാടി ഒപ്പിച്ചൊരു പരുവത്തില ഇവര് വന്ദനം പറഞ്ഞപ്പോഴേ സ്തോത്രം. തള്ളകള് രണ്ടും കൂടെ സംസാരിക്കാൻ തുടങ്ങിയാൽ വഴി നിന്ന് ആരാധിക്കാൻ നോക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് അസാധ്യമായ ദൈവപ്രവൃത്തി അനുഭവിച്ചവൾ മറ്റൊന്ന് ദീർഘകാലമായി സകലരാലും തടയപ്പെട്ടവളെ ദൈവം കടാക്ഷിച്ചത് രണ്ടും വർണ്ണിക്കാൻ പോയാൽ മണിക്കൂറിൽ നിന്ന് ആരാധിക്കാൻ നോക്കുന്നുണ്ട്. മരിച്ച കാല ഇവരി ഉള്ളിൽ മറഞ്ഞ് കൊല്ലം പത്തായാലും മാനപ്പെടുത്തി ഉള്ളി അഭിഷേകം. പിന്നെ വന്ന് ഇരിക്കുന്നേ നമുക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും, അഭിഷേകത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. സ്തോത്രം. അങ്ങനെ എങ്ങനെയൊക്കെ അങ്ങനൊരു പരിവർത്തനം പോണമെന്നുള്ളതാ ഈ കുഞ്ഞുങ്ങളുടെ ജനന മാത്രമാകാരം. ഇന്ന് ഒത്തിരി മരണമുണ്ട്, പക്ഷേ കടികാരവും വളരെ വേഗത്തിൽ എന്റെ വാക്കിനേക്കാൾ വേഗത്തിൽ ഓടിപ്പിക്കൊണ്ടിരിക്കുക. സ്തോത്രം. അത്ര വരെ എന്നോട് സമയം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ആശ്വാസം വായിച്ചു കൊടുത്ത് ബാക്കി. ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവത്തിങ്കിലേക്ക് പിന്നെ വർഷങ്ങളായി ചേരുകയല്ല, വർഷങ്ങളായിട്ട് ചേരുകയല്ല, തമ്മി തമ്മി ചേരുകയല്ല. സ്തോത്രം. ഒത്തൊരുമിച്ച് പോകാൻ പറ്റിയല്ല. ഇവൻ ഇതെല്ലാം അടക്കിക്കൊണ്ടുവരും. സ്തോത്രം. ഈ ഇവിടെ എണ്ണി പറയാൻ പോയി ഒത്തിരി ഉണ്ട്. യേശു ക്രിസ്തുവിനെ യോർദാൻ നദിയിൽ സ്നാനം കഴിപ്പിച്ചതാരാ? യോഹന്നാൻ. കടന്നു പോകുന്ന യേശുവിനെ നോക്കിയതേ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാണ് എന്ന് വിളിച്ചു പറയാൻ യോഗ്യത കിട്ടിയത് ഈ തലമുറയ്ക്ക്. എന്നി പറയാൻ പോയാൽ 19 ഗുണവിശേഷമുള്ള അനുഗ്രഹിക്കപ്പെട്ട തലമുറയാണ് യോഹന്നാൻ സ്നാപകൻ. അവസാനിപ്പിക്കാം. സ്തോത്രം. 19 ഗുണം എടുത്തു പറയണം, 19 ഗുണം എടുത്തു പറയാൻ അതെല്ലാം കൂടെ വിസ്തരിക്കാൻ സമയം കാണില്ല. സ്തോത്രം. അല്ലേ, ഇന്നത്തെ കാലത്താണ് യോഹന്നാൻ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം അറിയോ? ഇത് സോഷ്യൽ മീഡിയയുടെ കാലം വന്നല്ലോ. ആരുടെയെങ്കിലും കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ അവസരം കിട്ടിയാൽ അന്നേരം ഇത് പോസ്റ്റ് ചെയ്ത് അതിന്റെ ചോട്ടിൽ എത്ര ലൈക്ക് വന്ന്, എത്ര കമന്റ് വന്നു, ആവേശത്തോടെ വേദപുസ്തകത്തെക്കാൾ ഉപരി ആദ്യം നോക്കുന്നത് ഇതിനകത്തോട്ടാണ്. നമുക്കതാന്നല്ലേ വിഷയം. മനസ്സിലോ? യോഹന്നാൻ പരിചയപ്പെടുത്താൻ കിട്ടിയത് കുവൈറ്റിന്റെ ഭരണാധികാരിയല്ല, ഇന്ത്യയുടെ പ്രസിഡന്റിനെ അല്ല, ഉലകത്തിന്റെ മുഴുവൻ നായകനായ സർവശക്തനായ ദൈവത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഇതുപോലെ ഭാഗ്യം കിട്ടിയ തലമുറ ലോകത്ത് വേറെ ഇല്ല. ഒത്തിരി നാൾ പ്രാർത്ഥിച്ചിട്ട് തലമുറ കണ്ടോ ലോകത്തിന്റെ മുമ്പിൽ സ്വന്തം ലോകരക്ഷകരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നിന്റെ തലമുറയാണ്. ഒന്ന്, ദൈവത്തിന് മഹത്വം വെളിപ്പെടുത്താൻ. എന്തിനാ ഈ ഇത്രയും വൈകിപ്പിച്ചത് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഈ സെക്കരിയാവിനും എലിസബത്തിനും ഒരു തലമുറയെ കൊടുക്കാനാണ് കർത്താവിന് കഴിയലായിരുന്നു. ഒരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഹന്നായിക്ക് ഒന്നുകൂടാ പിന്നെയും പുത്രന്മാരെ പുത്രിമാരെ കർത്താവ് നൽകിയെന്ന ശമലോശകത്തിലെ വാക്യം. അങ്ങനെയാണേൽ ഒരു തലമുറ ഒരു ചിന്നപ്പനെയോ പൊന്നപ്പനെയോ ഒന്നും കൊടുക്കാൻ കർത്താവിന് കഴിയലഞ്ഞിട്ടല്ല, കർത്താവ് ആരെ ഇവർക്ക് കൊടുക്കാൻ ആഗ്രഹിച്ചു? യോഹന്നാനെ മാത്രം ഇവർക്ക് കൊടുക്കാൻ ദൈവം ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇത്രയും നാൾ വൈകിപ്പിച്ചത്. ഇനി ഒരു തെളിവ് കൂടെ പറയാം, വായിക്കണ്ട. ഉൽപ്പത്തി 17 അധ്യായത്തില് ഇതുപോലെ അപ്പൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നുണ്ട്. അയ്യമേ, എന്റെ അവകാശത്തെ മുഴുവൻ ദൃഷ്ടി വെച്ച ഇരയാസർ അടക്കാം, പുള്ളി പിള്ളേരും മിടുക്കന്മാരെ അപ്പൻ ചത്താൽ ഈ അവകാശം മുഴുവൻ ലോകത്തുണ്ടായിരുന്നു, ലോകത്ത് ഇവരെ വിട്ടു നീങ്ങുന്നു പോയി. ഇപ്പൊ ഈ അവകാശം മുഴുവൻ അബ്രഹാമിന്റെ കാലം കഴിഞ്ഞാൽ എലയാസറിന് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പുളിയിരിക്കുന്നത്. ഇപ്പൊ ഇടയ്ക്കിടെ കുറച്ച് കർത്താവ് ഈ എലയാസർ പിള്ളേർ
കാര്യം ആകല്ലേ ആകല്ലേ എന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു പേടിക്കണ്ട, ഞാൻ നിനക്ക് ഒരു തലമുറയെ തരാമെന്ന് പറഞ്ഞു. പതിനേഴാം അധ്യായം വായ്പോ ആരെ കിട്ടിയില്ല, അപ്പോഴത്തേക്ക് അബ്രഹാമിന് ഒരു തലമുറയായി. അപ്പൊ ദൈവിക വഴിയിലല്ല, പേര് ഇസ്മായേൽ. പതിനേഴാം അധ്യായത്തിൽ അബ്രഹാം ദൈവത്തോട് പ്രാർത്ഥിക്കുക, പതിനേഴിന് പതിനേഴാണെന്നാണ് എന്റെ വിശ്വാസം. ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ നിന്റെ മുൻപാകെ ഇസ്മായേൽ വളർന്നാ മതി. ഇനി എനിക്ക് ആരെ വേണ്ട, ഇസഹാക്കിനെ വേണ്ട എന്ന് പറഞ്ഞാൽ ഇസഹാക്കിന് കൊടുക്കാന്ന് പറഞ്ഞ സകല വാക്തത്വവും കൂടെ ചുരുട്ടി കൂട്ടി ആരാണ് അവനെ വെക്കണം. എന്റെ ആഗ്രഹം അതാ. ഇനി ഇപ്പൊ ഇസഹാക്കിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിർത്തുക, ഇതെല്ലാം കൂടെ ആർക്ക് കൊട്, ഇസ്മായേലിന്. ദൈവം പറഞ്ഞു ഞാൻ തരാൻ ആഗ്രഹിക്കുന്നത് ഇസ്മായേലിനെ അല്ല, വാക്തത്വ സന്തതിയായ ഇസഹാക്കിനെയാ. ദൈവം തരാനുള്ള നന്മ സമീപെ നിൽക്കുമ്പോഴും അതിനെ വേണ്ടെന്ന് പറഞ്ഞ് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇന്ന് രാത്രിയിലും ആഗ്രഹിക്കരുത്, അവന്റെ വാക്തത്വത്തിന് വേണ്ടി കാത്തിരുന്നോണം. താമസിക്കുന്നു പറഞ്ഞ് കിട്ടുന്നു വെച്ച് അഡ്ജസ്റ്റ് ചെയ്യരുത്. തരാമെന്നുള്ള പുരാൻ പറഞ്ഞാൽ തലമുറയെ കൊടുക്കാൻ ഇത്ര വൈകിപ്പിച്ചത് ചോദിച്ചാൽ സ്വന്തം യേശുവിന്റെ ജനനം വൈകിയതാണ് യോഹന്നാൻ വരാൻ വൈകിയതിന്റെ കാരണം. യോഹന്നാന്റെ ദൗത്യം എന്നായിരുന്നു, യേശു ക്രിസ്തുവിനെ വഴിയൊരുക്കുക. അങ്ങനെയാണെങ്കിൽ യോഹന്നാൻ എപ്പോ ജനിക്കണം, യേശുവിന് മുമ്പ്. അപ്പൊ യേശു എപ്പോ ജനിക്കണം, യോഹന്നാന് ശേഷം. കൃത്യമായ കാലോ ഡേറ്റോ എനിക്ക് അറിയത്തില്ല, പക്ഷെ പുസ്തകത്തിൽ വാക്യമുണ്ട്. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിത്ത. ഈ കാലസമ്പൂർണത വരാത്തത് സക്കരിയാവേ നിന്റെ പ്രാർത്ഥനയുടെ മറുപടി. ഒത്തിരി നാള് പ്രാർത്ഥിച്ച നിനക്ക്, ഒത്തിരി നാള് കരഞ്ഞ നിനക്ക്, എല്ലാ കണ്ണും മടച്ചു, ഒത്തിരി നാള് കരഞ്ഞ നിനക്ക്, ഒത്തിരി നാള് നിലവിളിച്ച നിനക്ക് ഞാൻ തരാൻ പോകുന്ന നന്മ അത്ര മഹത്തരമായിരിക്കണം. ചിലരറിയത്തക്കവണ്ണം എന്റെ മഹത്വം നിന്റെ കൂടാരത്തിൽ ഈ തലമുറ കൊണ്ട് ദേശം അറിയപ്പെടാൻ പോവുകയാ. ശമന വിഖാരയാതന അർത്ഥപ്രവദേ ശംഭന രഗതൽക്കന. ദീർഘനാളുകളായി പ്രാർത്ഥിച്ചും അടുത്ത വിഷയമുണ്ടോ? ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, എനിക്ക് മഹത്വം വെളിപ്പെടുത്താനുണ്ട്, എനിക്ക് മഹത്വം വെളിപ്പെടുത്താൻ. ലാസറേ നിന്റെ കൂടാരത്തിൽ വൈകി വന്നത് എനിക്കൊരു മഹത്വം അവിടെ വെളിപ്പെടുത്താനുണ്ട്. രോഗിയായിക്കണമെന്ന് പിന്നെ ഉയർപ്പിച്ച ഒരു വിടുതൽ വരാനല്ല, മരിച്ചു മാറ്റം വെച്ച് ബഹുമാനവും നീ കർപ്പിക്കുന്നു യേശുവിൻ പവിത്രനാമത്തിൽ തന്നെ.